ഹലോ ഗൈസ്, സാധാരണയായിട്ട് വാഷിംഗ് മെഷീൻ രണ്ട് ടൈപ്പാണ് വരാറുള്ളത്. ഒന്ന് സെമി ഓട്ടോമാറ്റിക്കും ഓട്ടോമാറ്റിക്കും. ഇതിൽ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ നമ്മൾ കൊടുക്കാറുള്ള ഇൻലെറ്റ് നോർമലായിട്ടുള്ളതാണ്, ആർക്ക് വേണമെങ്കിലും അത് കണക്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് പലർക്കും ഒരു പ്രശ്നമായിട്ട് വരാറുള്ളത്. അതിൻ്റെ ഇൻലെറ്റ് കണക്ട് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഈ ടാപ്പുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യം എല്ലാവർക്കും പെട്ടെന്ന് പിടുത്തം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ ഗൈസിനും ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഹാർദവമായ ഈ സപ്പോർട്ട് തന്നെയാണ് വീണ്ടും വീണ്ടും വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് നമുക്ക് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ വരുന്ന ഇൻലെറ്റ് ഇതാണ്, നോർമലാണ്. ഇത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ഇത് ടാപ്പിൽ തന്നെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുകയും ഇത് വാഷിംഗ് മെഷീൻ്റെ മുകളിലായിട്ട് വെക്കേണ്ട വളരെ ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല, അപ്പോൾ ഇത് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. എന്നാൽ നമുക്ക് ഓട്ടോമാറ്റിക്കിൽ വരുന്നതെന്ന് പറയുമ്പോൾ അത് ഒരു പ്രത്യേക രീതിയിലാണ്. അത് ശരിക്കും ഒരു സിസ്റ്റമാറ്റിക്കാണ്. ഇത് ടാപ്പുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. ഇത് ഒരു 3-4 മെത്തേഡിൽ നമുക്ക് ടാപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ഇന്ന് അതിനൊക്കെ ഉള്ള വിധത്തിലുള്ള ടാപ്പുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്ന ഒരു വിധം, ടാപ്പുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഇന്ന് വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരും. അതോടൊപ്പം തന്നെ ഇത് മറ്റേ ഭാഗം അതും സാധാരണ നോർമലായിട്ടുള്ളതല്ല, ഇതും ഓട്ടോമാറ്റിക്കിൽ കണക്ട് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് അതും ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഇന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ സ്ഥിരം പറയുന്നതാണ്, വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഈ സപ്പോർട്ടുകളാണ് ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോസ്, ഇനി വാഷിംഗ് മെഷീൻ്റെ പലവിധമായ ടാപ്പുകളെക്കുറിച്ചൊരു വീഡിയോ അതും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് അത് ഓൾ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ആയിട്ട് കണക്ട് ചെയ്യുന്ന അഡാപ്റ്റർ തന്നെ 3 പാർട്സുകളായിട്ടാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായി റബ്ബറിലുള്ള വാഷർ എടുക്കുക, അതിനുശേഷം PVC ഒരു കണക്ടർ ഉണ്ട്, അത് വെക്കുക. അതിന് മുകളിലായിട്ട് സ്റ്റീലിലുള്ള സ്ക്രൂ ഉൾപ്പെടുന്ന റിങ് ഘടിപ്പിക്കുക. ശേഷം സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ടാപ്പുമായി ബന്ധിപ്പിച്ച ശേഷം ടൈറ്റ് ചെയ്യുക. ശ്രദ്ധിക്കുക, ടൈറ്റ് ചെയ്യുമ്പോൾ ടാപ്പിൻ്റെ അഗ്രഭാഗം വാഷറുമായിട്ട് മുട്ടിയിരിക്കണം. അഴിച്ചു മാറ്റുന്ന സന്ദർഭത്തിലോ മറ്റോ ഒരു പാർട്സ് പോലും കളഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഒരു പാർട്സ് കളഞ്ഞു കഴിഞ്ഞാൽ ഇത് വെള്ളം ലീക്കാകുന്നതാണ്. അതിനാൽ അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. അതിനുശേഷം ഓസുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പാർട്സ് വീഡിയോയിൽ കാണുന്ന വിധം ആവശ്യത്തിന് ക്ലിപ്പ് ചെയ്ത് ഇടാവുന്നതും എടുക്കാവുന്നതുമാണ്. ടാപ്പുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗം നമ്മൾ ഒരിക്കലും ഇനി അഴിച്ചു മാറ്റേണ്ട ആവശ്യമില്ല. അത് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് തന്നെ സ്ഥിരമായി ഫിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം മറ്റേ അഗ്രം വീഡിയോയിൽ കാണുന്ന വിധം വാഷിംഗ് മെഷീനുമായി ബന്ധിപ്പിക്കാവുന്നതുമാണ്. അതും നമ്മൾ അഴിച്ചു മാറ്റേണ്ട ആവശ്യം വരില്ല, ഫിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ആവശ്യാനുസരണം വീഡിയോയിൽ കാണുന്നത് പോലെ ക്ലിപ്പ് അഴിച്ച് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ആവശ്യമുള്ളപ്പോൾ ക്ലിപ്പ് ചെയ്ത് ടാപ്പുമായിട്ട് ബന്ധിപ്പിക്കാവുന്നതുമാണ്. ഇത് PVC ടാപ്പിൽ മാത്രമല്ല, നമുക്ക് സ്റ്റീൽ ടാപ്പിലും ഇതേ മെത്തേഡിൽ തന്നെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ടാപ്പ് വാങ്ങുമ്പോൾ നിങ്ങൾ വാഷിംഗ് മെഷീൻ ടാപ്പ് തന്നെ വാങ്ങിക്കുക. ഇതേ മെത്തേഡിലുള്ള സ്റ്റീൽ ടാപ്പിൽ മാത്രമേ ഇത്തരത്തിൽ ഫിറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും goodbye.